ഹലോ എവരിവൺ, ഞാൻ ടോണി. ForHomesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇതാണ് ഗാർഡിന്റെ 10 ലിറ്ററിന്റെ ഗ്ലാഡോ എന്ന് പറഞ്ഞ മോഡല് സ്റ്റോറേജ് വാട്ടർ ഹീറ്ററാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗാർഡിന്റെ ഗ്ലാഡോ എന്ന് പറഞ്ഞ 10 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ളൊരു വാട്ടർ ഹീറ്ററാണ്. ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഗ്ലാഡോയുടെ 10 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു വാട്ടർ ഹീറ്ററാണ്. ഇതിന് 2 വർഷമാണ് കമ്പനി വാറണ്ടി നൽകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ ടാങ്കിന് 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. ബോക്സ് തുറന്ന് നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് പരിശോധിക്കാം. തെർമോക്കോളൊക്കെ വെച്ച് വളരെ സേഫായിട്ടാണ് ഹീറ്റർ പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ നമുക്ക് 3 പാക്കറ്റ് കാണാൻ സാധിക്കും. ഒന്ന് കമ്പനി ഫ്രീ ആയിട്ട് നൽകുന്ന 2 ഫ്ലെക്സിബിൾ കണക്ഷൻ ഹോസ് ആണ്. രണ്ടാമത്തെ പാക്കറ്റ് എന്ന് പറയുന്നത് ഹുക്കോട് കൂടിയുള്ളൊരു മെറ്റൽ പീസാണ്. ഇതിന് 2 ഹോള് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 2 ഫിഷറും 2 സ്ക്രൂവും നൽകിയിട്ടുണ്ട്. ഈ മെറ്റൽ പീസ് നമ്മൾ ഭിത്തിയിൽ പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹീറ്റർ സേഫായിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ പാക്കറ്റ് എന്ന് പറയുന്നത് ഒരു മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ളൊരു സേഫ്റ്റി വാൽവാണ്. എക്സ്റ്റേണൽ പ്രഷറും ഇൻറ്റേർണൽ പ്രഷറും റിലീഫ് ചെയ്യാനും അതുപോലെ തന്നെ നോൺ റിട്ടേൺ വാൽവുമൊക്കെ ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. നോൺ റിട്ടേൺ വാൽവ് എന്ന് പറയുന്നത് നമ്മുടെ ചൂടായ വെള്ളം നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന പൈപ്പിലേക്ക് തിരിച്ചിറങ്ങാതെ ഇത് തടയും. അതുപോലെ തന്നെ ഈ വാട്ടർ ഹീറ്ററിനുള്ളിൽ വാക്യൂം ഉണ്ടാകാതെ ഇത് പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇതിനുള്ളിലെ വെള്ളം മുഴുവൻ കളയാനും ഈ സേഫ്റ്റി വാൽവ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു വാറണ്ടി കാർഡുമാണ് ഈ ബോക്സിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്ലാഡോ എന്ന് പറയുന്ന ഈ വാട്ടർ ഹീറ്ററിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാവുന്ന ഒരു നോബ് കാണാൻ സാധിക്കും. ഇത് നമ്മൾ മാക്സിമത്തിൽ ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എപ്പോഴും നല്ല ചൂടുവെള്ളമായിരിക്കും. ഇപ്പം നമുക്ക് നല്ല ചൂടുവെള്ളം വേണ്ട, നമുക്കൊരു മീഡിയം ചൂട് മതിയെങ്കിൽ നമ്മൾ ഇതിനൊക്കെ മീഡിയം പൊസിഷനിൽ കൊണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു മീഡിയം ചൂടുമായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇൻലെറ്റും ഔട്ട്ലെറ്റും കാണാൻ സാധിക്കും. നീല കളറിലുള്ള പച്ചവെള്ളവും ചുവപ്പ് കളറിലുള്ളത് ചൂടുവെള്ളമാണ്. വാട്ടർ ഹീറ്ററിൻ്റെ മുൻവശത്തായി തന്നെ താഴ്ഭാഗത്തായി നമുക്കൊരു ഇൻഡിക്കേഷൻ കാണാൻ സാധിക്കും. പവർ ഓൺ ചെയ്ത് കഴിയുമ്പം ഈ പവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചുവപ്പ് ലൈറ്റും വെള്ളം ചൂടാകുന്ന സമയത്ത് ഹീറ്റിങ്ങിൻ്റെ സ്ഥലത്ത് പച്ച ലൈറ്റും കത്തി നിൽക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം എടുത്തു കഴിയുമ്പം വീണ്ടും ചൂടാകുമ്പം ഈ പച്ച ലൈറ്റ് വീണ്ടും ഓണാകുകയും ചെയ്യും. ഗ്ലാഡോ എന്ന് പറയുന്ന ഈ വാട്ടർ ഹീറ്റർ നിർമ്മിച്ചിരിക്കുന്നത് റസ്റ്റ് പ്രൂഫ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി എഞ്ചിനീയറിംഗ് പോളിമർ ഉപയോഗിച്ചാണ്. ഇതിൻ്റെ ഇന്നർ ടാങ്ക് എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. ഇതിൻ്റെ ഹീറ്റിംഗ് എലമെൻ്റ് എന്ന് പറയുന്നത് കമ്പനി വാറണ്ടി കാർഡിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ എക്സ്ട്രാ ലോങ് ലൈഫ് ISI മാർക്ഡ് ട്യൂബുലർ മഗ്നീഷ്യം ഓക്സൈഡ് പൗഡർ ഫിൽഡ് ആൻഡ് കോപ്പർ ഷീറ്റഡ് ഹൈ എഫിഷ്യൻസി എലമെൻ്റ് എന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ ടാങ്ക് ഇൻസുലേറ്റ് ചെയ്തിരിക്കുന്നത് CFC ഫ്രീ POF ഉപയോഗിച്ചാണ്, അതായത് പോളിയുറത്തീൻ ഫോം. അത് നമുക്ക് വെള്ളത്തിൻ്റെ ചൂട് പോകുന്നത് തടയാനും അതുപോലെ തന്നെ വെള്ളം കൂടുതൽ സമയം ചൂടായി നിൽക്കാനും അങ്ങനെ പവർ സേവ് ചെയ്യാവുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. 5 സ്റ്റാർ റേറ്റിംഗോടുകൂടിയാണ് ഈ വാട്ടർ ഹീറ്റർ വരുന്നത്. ഇതിൻ്റെ പവർ കൺസപ്ഷൻ എന്ന് പറയുന്നത് 3000 വാട്ട്സ് ആണ്. വാട്ടർ ഹീറ്ററിൻ്റെ പവറിന് വേണ്ടി 1.5 സ്ക്വയർ mm 3 കോർ കേബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 16 ആമ്പ് പ്ലഗുമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ 7990 രൂപയ്ക്ക് ആലപ്പുഴയിലുള്ള മറിയം എയർ കണ്ടീഷണറിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഞാൻ പർച്ചേസ് ചെയ്ത ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു പ്രോഡക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.